ഡയറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഷവർമ്മ കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്താൽ മതി കേട്ടോ. ഇവിടെ നമുക്ക് വേണ്ടുന്നത് ചിക്കൻ ബ്രസ്റ്റാണ്, പിന്നെ കുറച്ച് കേർഡ്, പാപ്രിക്ക പൗഡർ അല്ലെങ്കിൽ ചില്ലി പൗഡർ, പെപ്പർ പൗഡർ, ഗാർലിക് പൗഡർ, സോൾട്ട്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഗാർലിക് പൗഡറിന് പകരം ഗാർലിക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാലും മതി കേട്ടോ. ഇവിടെ ഞാൻ എയർ ഫ്രയറാണ് യൂസ് ചെയ്യണത്, അതാണ് കുറച്ചും കൂടെ നല്ലത് തോന്നുന്നു. ഇല്ലെങ്കിൽ ഒലീവ് ഓയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ ചിക്കൻ. പിന്നെ ഇവിടെ ഞാൻ ലെറ്റസ് ആണ് എടുത്തിരിക്കുന്നത്, അതുപോലെ കുക്കുംബറും. നമുക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം, ഒലീവ്സ് ഇതൊക്കെ ഇടാം കേട്ടോ. വേണമെങ്കിൽ ടൊമാറ്റോ ഇടാം കട്ട് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസിലേക്ക് ഞാൻ കുറച്ച് കേർഡ് ഇടാണ്, പിന്നെ പെപ്പർ, സോൾട്ട്, ഒറിഗാനോ, ഗാർലിക് പൗഡർ, പിന്നെ കുറച്ച് പാപ്രിക്ക പൗഡർ, പിന്നെ കുറച്ച് ഹോട്ട് സോസ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇതാണ്